അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് ഫ്രണ്ട്സ്, ഗരം മസാലയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗുമായിട്ടാണ്. ഹായ്, ഞങ്ങൾ ഇന്നുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ ഇപ്പോൾ അധികം ആളും, പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലെ ആളുകളൊക്കെ ഹൗസ് ബോട്ടിംഗ് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. രണ്ട് തരം പാക്കേജുകളാണ് മുഖ്യമായിട്ട് ഇവിടെ ഉള്ളത്. ഒന്ന് രാവിലെ നമ്മൾ 11 മണിക്ക് കയറി വൈകിട്ട് 5 മണിക്ക് തീരാവുന്ന ഒരു പാക്കേജ്. മറ്റൊന്ന് ഹൗസ് ബോട്ട് തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു പാക്കേജാണ്. ആ ഒരു പാക്കേജാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് ലഞ്ചും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റ് അടക്കം അതിനിടയ്ക്ക് ഇങ്ങനെ ക്രൂസ് വയ്ക്കുന്നത് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പാക്കേജാണ്. അതിനുള്ള ആ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. താങ്ക് യു. ഞങ്ങൾ രാവിലെ 3 മണിക്ക് തന്നെ എണീറ്റു. ഒരുപാട് കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു ഇങ്ങനെ ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിന് പറ്റിയത്. രാവിലെ നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ടീ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ടീ ആണ്. കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുത്തതാണ്. ഇപ്പോൾ സമയം 4:30 ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ബാങ്കൊന്നും വിളിച്ചായിരുന്നില്ല. ബാങ്ക് വിളിച്ചതിന് ശേഷം ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയിൽ കയറിയിരിക്കുകയാണ്. െല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5-8 വർഷമായി ഞങ്ങൾ ഈ യാത്ര പ്ലാൻ ചെയ്തിട്ട്. ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. ഇതിനു മുൻപ് അബുദാബിയിലായിരുന്നു. നാട്ടിൽ വരുമ്പോൾ പോകണമെന്ന് വിചാരിക്കുമെങ്കിലും കഴിയുമായിരുന്നില്ല. എന്തായാലും ഇപ്പോഴാണ് ഇതിന് പറ്റിയത്. ഞങ്ങൾ 2 ഫാമിലിയാണുള്ളത്. ഞങ്ങളുടെ ഫാമിലിയും കൂടെ ഫൈസൽക്കാരുടെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും കൂടെ ഉണ്ട്. അൻവർക്കയാണ്. അൻവർക്കയും വൈഫ് നദീറയും പിന്നെ 2 കുട്ടികളുമാണ് കൂടെ ഉള്ളത്. വീഡിയോയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവരെയൊക്കെ കാണാം. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു തനി നാടൻ തട്ടുകടയിലാണ് കയറിയിട്ടുള്ളത്. ഇവിടെ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. പണ്ടത്തെ കാലത്ത് ചായ ഉണ്ടാക്കുന്നത് പോലെ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് നീട്ടി ആറ്റിയെടുക്കുന്നുണ്ട്. നല്ല പതഞ്ഞ ചായ കിട്ടും. എന്തായാലും ചായ കുടിക്കുന്ന ശീലമൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ ചായയൊന്നും അധികം കുടിക്കാറില്ല. എല്ലാവരും ചായയൊക്കെ കുടിച്ച് നല്ല ഫ്രഷായി. കട്ടിയായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇനി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ടാവാം ബ്രേക്ക്ഫാസ്റ്റിൽ. നല്ല മഞ്ഞൊക്കെ ഉണ്ട്. മീൻ വിൽക്കാനുള്ള ആളുകളൊക്കെ മീനൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. സിയാസ് എനിക്ക് ഇഷ്ടമായിട്ട് വൈറ്റ് തന്നെ. വണ്ടിയിൽ വൈറ്റ് അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലാക്ക്. വണ്ടികളെ പറ്റിയിട്ട് നല്ല ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വണ്ടികളെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. ടോൾ ഗേറ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊച്ചി ഹൈവേയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. റോയൽ പാലസ്. വലിയ തിരക്കൊന്നുമില്ല. ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. 2-3 വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു പുറത്ത്. അതിനനുസരിച്ചിട്ടുള്ള ആളുകളേ ഉള്ളൂ. ഇവിടെ അധികം ഐറ്റംസ് ഒന്നും റെഡി ആയിട്ടില്ല. ഗീ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ യാത്ര തുടരുകയാണ്. എന്തായാലും ഇന്ന് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എൻ്റെ ലോ കാർബ് ഡയറ്റിലല്ല. കാരണം ട്രാവൽ ചെയ്യുമ്പോഴും പിന്നെ നമുക്ക് കാണുമ്പോൾ നല്ല ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ കഴിക്കണം എന്ന് തോന്നും.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാറ്. കാരണം ഞാൻ ഇപ്പോഴും ഉദ്ദേശിച്ചിട്ടുള്ള എൻ്റെ വെയിറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. താമസിയാതെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്. കത്തവാഹോ കുത്തവാഹ ദത്തവാഹു തുത്തവാഹ. ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. എല്ലാവരും നല്ല ബിസിയാണ്. നല്ല റഷൊക്കെ ആയി തുടങ്ങി റോഡ്. എറണാകുളം സിറ്റിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്കായിരിക്കും കൂടുതൽ ഐഡിയ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. ഇത് കണ്ടില്ലേ, ചെരിഞ്ഞ ഫ്ലാറ്റ്. ഒരു മനോരമയുടെ സൺഡേ സപ്ലിമെന്റിൽ ഒരു തവണ ഈ ഫ്ലാറ്റിനെ പറ്റിയിട്ട് ഒരു ഫീച്ചർ വന്നിരുന്നു. ഞാൻ വായിച്ചിരുന്നു. ആ ഫ്ലാറ്റിനെ ഇപ്പോഴാണ് ഒന്ന് കണ്ടേ. ഇല്ല, 300 മീറ്റർ നേരെ, പിന്നെ റൈറ്റ്. Continue on National Highway 66 for 1 kilometer. ഇനി കേവലം 700 മീറ്റർ. നല്ല പച്ചപ്പ് വിരിച്ച വയലുകളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്തോളം വയലുകളാണ്. നിറയെ താറാവൊക്കെ ഉണ്ട്. ഇവിടെ നിറയെ താറാമുട്ടയ്ക്ക് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും 12:30 സമയം. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടി സേഫ് ആയിട്ട് തന്നെ പാർക്ക് ചെയ്തിടണം. കാരണം നമ്മൾ ഒരു ദിവസം മുഴുവനും ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് വണ്ടി പാർക്ക് ചെയ്തിടണം. ബോട്ടുകളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രോക്കേഴ്സിന്റെ അണ്ടറിൽ വേണം വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ മുൻപ് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കെയർ ഓഫിലൊക്കെ പോകാൻ നോക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ അധികം പറ്റിക്കപ്പെടാതിരിക്കാം. കണ്ണും കാതൊക്കെ തുറന്ന് തന്നെ ഇരിക്കണം ഇവിടെ വരുമ്പോൾ. ഞങ്ങളുടെ ബോട്ടെത്തി. മൈഥിലി റോയലാണിത്. ബോട്ട് ഇപ്പോഴും തന്നെ എടുക്കും. അതിന് മുമ്പ് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാമെന്ന് വെച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാമെന്ന് വെച്ചതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു ചേഞ്ച് നടക്കുന്ന ഷോപ്പ്. നമ്മുടെ ഹൗസ് ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെൽക്കം ഡ്രിങ്ക് വന്നിട്ടുണ്ട്. ബോട്ടിൽ ആദ്യം കിട്ടിയത് വെൽക്കം ഡ്രിങ്ക് തന്നെയാണ്. ഈ ട്രാവൽ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഹൗസ് ബോട്ടിന്റെ അകം കൂടെ കാണാം. ഡോറെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് AC ആണ്. വേണമെങ്കിൽ നമുക്ക് AC ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം തുറന്ന് വെക്കാം. കയറി ചെല്ലുന്നത് തന്നെ ഒരു ഡ്രോയിങ് ഏരിയയിലോട്ടാണ്. കുറച്ച് സെറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഞ്ച് പോലെയൊക്കെയാണ് സീറ്റിംഗ് അറേഞ്ച്മെന്റ്. ഇനി ഇവിടെ ഒരു TV ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ TV ഒക്കെ കണ്ടിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AC ഒക്കെയാണിത്. ഡ്രോയിങ് ഏരിയയിൽ നിന്ന് ഒരു കോറിഡോറാണ്. ഇതിന്റെ സൈഡിൽ കുറേ വിൻഡോസ് ഒക്കെ ഉണ്ട്. ഈ സൈഡിലായിട്ട് ബെഡ്റൂമുകളാണ്. ഞങ്ങളെടുത്ത ഹൗസ് ബോട്ട് 2 ബെഡ്റൂമിന്റെ ഹൗസ് ബോട്ടാണ്. ഫസ്റ്റത്തെ ബെഡ്റൂമാണിത്. നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. അടുത്ത ഏരിയ ഒരു ഡൈനിങ് ഏരിയ ആണ്.
5-6 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ ബോട്ടിലെ ഷെഫ് ഫുഡൊക്കെ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ അടുത്ത് തന്നെയായിട്ട് വാഷ് ഏരിയയാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് അടുത്തതായിട്ട് കാണുന്നത്. നമ്മൾ സാധാരണ ഹോട്ടലത്തെ അതേ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. കിങ് സൈസുള്ള ഒരു ബെഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 റൂമും AC തന്നെയാണ്. AC-ക്കും നോൺ AC-ക്കും ചാർജ് മാറ്റമുണ്ട്. വാൾഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു വിൻഡോ ആണ്. പുറത്തുള്ള ബോട്ടൊക്കെ നമുക്ക് കാണാം. രണ്ട് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് ബോട്ടിന്റെ ബാക്കി ഭാഗം കൂടെ കാണാം. അടുത്തതായിട്ട് നമ്മുടെ കിച്ചൺ ഏരിയ ആണ്. നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിച്ചൺ തന്നെ ഉണ്ട്. നമ്മുടെ വീട്ടിലത്തേക്ക് പോലെ കിച്ചൺ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ പുറത്തോട്ടാണ്. നല്ല കായലിന്റെ ഭംഗിയൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാം. അങ്ങനെ ബോട്ട് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരുപാട് കാലം ആഗ്രഹിച്ചതാണ് കുമരകത്തോ അല്ലെങ്കിൽ ആലപ്പുഴയിലോ ബോട്ടിങ്ങിന് പോകണമെന്ന്. ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. ആക്ച്വലി നമ്മൾ എടുത്തിരിക്കുന്ന ബോട്ട് മൈഥിലി റോയൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ബോട്ടാണ്. അത് ഓടിക്കുന്നത് നമ്മുടെ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരൻ. അദ്ദേഹം ഇന്നലെ നമ്മൾ കുറേ സംസാരിച്ചിരുന്നു. ഈ ബോട്ട് ഇവിടുത്തെ തുടക്കം മുതലേ ഹൗസ് ബോട്ട് എന്ന കൺസെപ്റ്റ് ഒരു 30 വർഷം മുമ്പ് വന്നതും ഇപ്പോൾ അത് പടർന്ന് പന്തലിച്ച് ഏകദേശം 2000 മുകളിൽ ഹൗസ് ബോട്ട്സ് ഇവിടെ വേമ്പനാട്ട് കായലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പനിയെ പറ്റിയും മറ്റുമൊക്കെ അദ്ദേഹം സംസാരിക്കും. കുഞ്ഞുമാവേ, നിങ്ങൾ എത്ര ബോട്ടുണ്ട് ഇപ്പം? 4 ബോട്ടല്ലേ? മൈഥിലി റോയൽ എന്നാണല്ലേ കമ്പനിയുടെ പേര്? മൈഥിലി. അതെ, വെബ്സൈറ്റ് ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ. ഇതിൽ മറ്റേ 4 ബോട്ട് എങ്ങനെ ഫെസിലിറ്റീസ് എങ്ങനെ? എത്ര ബെഡ്റൂംസ് ആണ്? അങ്ങനെ 2 ബെഡ്റൂമിൻ്റെ ഉണ്ട്, സിംഗിൾ ബെഡ്റൂമിൻ്റെ ഉണ്ട്, 4 ബെഡിൻ്റെ ഉണ്ട്. ഓക്കെ. ഈ പിന്നെ 2 ബെഡ്റൂംസിൻ്റെ ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ. ലഞ്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കരിമീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഷെഫ് ഒരുപാട് ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വന്നിരുന്നോ? മോര്, പപ്പടം, ചമ്മന്തി, പിന്നെ 3-4 ഐറ്റം ഡ്രൈ ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പരിപ്പ് കറി, രസം, സാമ്പാർ, മീൻകറി ഇവയൊക്കെ ഉണ്ട്. കൂടെ കുറച്ച് സാലഡൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കരിമീനും എത്തിയിട്ടുണ്ട്. ഇനി ലഞ്ച് ടൈമാണ്. നല്ല തൂവെള്ള കളറിലുള്ള ചോറൊക്കെയാണ്. എനിക്ക് വേണം വേണ്ട, എനിക്ക് പ്ലേറ്റ് മാത്രം മതി. എൻ്റെ ലഞ്ച് ഇതാണ്. ഞാൻ ലൈറ്റ് ആയിട്ട് നേരത്തെ കാർബ് കഴിച്ചിരുന്നു. അപ്പോൾ ഇനി ഇപ്പോഴൊന്നും കാർബ് കഴിക്കും. ഏതാണ് പീസ് വേണ്ടത്? എന്തായാലും നമുക്ക് ടേസ്റ്റ് നോക്കാം. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കരിമീൻ ഫ്രൈ തന്നെയാണ്. 2000-ന്റെ മുകളിൽ ബോട്ടുകളുണ്ട് ഈ കായലിൽ. ഈ പിന്നെ പ്രളയത്തിൽ പെടുത്തിലൊക്കെ വെള്ളം കയറിയോ? ഇവിടെ ഫൗണ്ടേഷൻ കണ്ടോ ഇപ്പൊ കെട്ടിയിരിക്കുന്നത്? അത്രയും വെള്ളം ഉണ്ടായിരുന്നു മൊത്തം. ഹൗസ് ബോട്ടൊക്കെ ഹൗസ് ബോട്ടൊക്കെ സൈഡിൽ കെട്ടി. സർവീസ് ഉണ്ടായിരുന്നില്ല? സർവീസ് ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാ ആരും ഇല്ല വരാനായിട്ട്. എന്നാ ഈ പ്രായത്തിന്റെ ഇവിടെ 2400 ഹൗസ് ബോട്ട്.
ഈ കടയിൽ മാത്രം ആലപ്പുഴയാണ് ഹൗസ് ബോട്ട് മൊത്തം ആലപ്പുഴ. മൊത്തം ആലപ്പുഴ. ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ട് ഉള്ളത്. കൊല്ലത്തൊരു 5-6 ഉണ്ട്. കുമരകമില്ലേ കോട്ടെ, അവിടെ ഒരു 5-6 ഉണ്ട്. അവിടെ കുറവാണ്. 6 ഉള്ളൂ. അവിടെ 6 ഉള്ളൂ. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ഇനിയിപ്പോ 1000 വരുമല്ലോ. വലിയൊരു റേറ്റ് ഒന്നും ഇല്ല. വലിയ റേറ്റ് ഒന്നും ഇല്ല. പണ്ടൊക്കെ നല്ല റേറ്റാണ്. ഇതിന് കോമ്പറ്റീഷൻ കൂടി ഉണ്ടാവില്ലേ? അതിപ്പോ ബോട്ട് ഒരുപാടായി. പിന്നെ അതുപോലെ ഇപ്പം അങ്ങനല്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിയുമ്പം 5500 6000 രൂപ. പക്ഷെ ചില ഇതിന് എബൌട്ട് 10,000 ഒക്കെ വരുന്നുണ്ടല്ലോ. അത് ഓരോ സമയത്തെ റേറ്റാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഡിസംബർ 25-ാം തീയതി വേണം, അല്ലെങ്കിൽ ജനുവരി 1st ഒക്കെ വേണം. നമ്മൾ അഡ്വാൻസ് എത്ര ബുക്ക് ചെയ്താലും ആ റേറ്റ് വരും. അറിയാലോ എല്ലാവർക്കും. പിന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ചെറിയ ഡിഫറൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജൻറ്റുമാരുടെ കുറച്ച് കുറയും. അപ്പോൾ അവർ 1500-1000 എടുത്തിട്ടൊക്കെ ആയിരിക്കും നമുക്ക് നേരിട്ട് ബോട്ടെ വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ റേറ്റ് നമ്മൾ പറയും. വള്ളാത്തൂരത്തെയും ഫിനിഷിംഗ് പോയിന്റുമായിട്ട് 2 സ്ഥലങ്ങളുണ്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന സ്ഥലം. അപ്പം ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിന് കുറവ് റേറ്റ് ഈ സംഭവം. അപ്പം ഇതോ ഇത് 70 ലക്ഷം രൂപ. കായലിന്റെ 2 സൈഡിലും വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ 2 വർഷക്കായിട്ട് പ്രളയമൊക്കെ ആയതുകൊണ്ട് കായൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു പേടിയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ അവിടെയൊന്നും ഇത്രയും വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സൈറ്റ്മെന്റ് ആണ്, കൂടെ കുറച്ച് പേടിയുണ്ട്. ശരിക്കും ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. ആയുർവേദ മർമ്മ ചികിത്സ, ആയുർവേദ മസാജ്, ഇങ്ങനെയൊക്കെയുള്ള ഏരിയാസ് ഒക്കെ ഉണ്ട്. ടൂറിസ്റ്റുകളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ചേച്ചി ബോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അല്ല, ഇത് ഒരു 100 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ പ്രളയം. അത്രേ ഉള്ളൂ. ബാക്കി വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് നോർമലാ. എല്ലാവരുടെയും വീട്ടിൽ തട്ടിയിട്ടൊക്കെ പോകുള്ളൂ. അത് വിഷയമുള്ള അവർ ഗവൺമെന്റ് റൂൾ അവര് നെറ്റിടും, പിന്നെ ഓടിക്കില്ലെന്നുള്ളതാണ്. മുമ്പായിട്ട് നമ്മള് 5-5.5 ആ ഗ്യാപ്പിൽ നമ്മള് എത്ര ബോട്ടുകളെ കായലില്. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ടൂറിസം മേഖല തന്നെയാണ് ഇതെന്ന് മനസ്സിലായത്. ഞങ്ങള് മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മൾ മീനൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഷെഫ് നല്ല അടിപൊളിയിൽ പ്രിപ്പയർ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ കുറച്ച് യൂറോപ്യൻസ് ഒക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര ഫ്രഷ് ആയിട്ട് മീനൊന്നും കിട്ടില്ല. പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ കടൽ തീരമില്ലാത്ത ജില്ലയാണ്. ശരിക്കും മീനൊക്കെ എത്താൻ തന്നെ കുറച്ച് വൈകും. അപ്പോൾ ഇത്രയും ഫ്രഷ് ആയിട്ടൊന്നും കിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് റേറ്റ് ഒക്കെ കൂടുതലുണ്ട്. ഏത് മീനാ? കൊഞ്ചല്ലേ ഇവിടുത്തെ സാധനം. നീളം കയ്യിന് കണ്ടോ? കൊഞ്ചെന്ന് പറയുന്ന സാധനം കായലിലുള്ള ചെമ്മീൻ എന്ന് പറയുന്നത് ആറ്റിയമീനുണ്ട്, കടലിലുള്ളൂ. 2 വ്യത്യാസം. ഈ നീളത്തിലൊക്കെ വാല് കാലോ കയ്യോ എന്താ? ഇത് കയ്യായിരുന്നു. ഇതിലാണ് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
എടുത്താ കഴിക്കുന്നത്, അല്ല മീൻ കഴിക്കുന്ന കണക്കല്ല. മുങ്ങിയിടല്ലേ? ഇത് ഈ കൈ കൊണ്ട് ഉപയോഗിച്ച് കഴിക്കും. പുതിയ ഇൻഫർമേഷൻ. ആവൂലി വേണ്ട. പിന്നെ കൊഞ്ച് കുറച്ച് കരിമീനും കുറച്ച് കൊഞ്ചുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ചേച്ചി കരിമീൻ ക്ലീൻ ചെയ്ത് തരും. കരിമീൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ല. ഇനി അങ്ങനെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ഇടാം. ഈ ചേച്ചി ക്ലീൻ ചെയ്ത് കണ്ടോ? എത്ര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള കത്തി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്യാം. കരിമീൻ്റെ മുകളിലെ ചെതുമ്പല് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചേച്ചി ഭയങ്കര ഫാസ്റ്റാണ്. എത്ര പെട്ടെന്നാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇനി നല്ല കൈപ്പുണ്യുള്ള ഒരു ഷെഫ് ഉണ്ട് നമ്മുടെ കൂടെ. ആ ചേട്ടൻ നല്ല അടിപൊളിയിൽ കരിമീൻ പൊള്ളിച്ചത് തയ്യാറാക്കാന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഈ കൊഞ്ചിന് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണെങ്കിൽ ഇതേ റെസിപ്പി ഫോളോ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ തന്നെ ചെയ്യാം. ഈ കാണുന്നത് വയലാണ്. ഇവിടുത്തെ മണ്ണിനൊരു പുളിപ്പുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ പുളിപ്പ് പോകുന്നതിന് വേണ്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുക. 2-3 മാസമൊക്കെ അങ്ങനെ ഇടുന്നു. അത് കഴിഞ്ഞിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇതിന്റെ എത്രയാണ് മേടിച്ചത്? ഇത് എത്രയാണ് കരിമീൻ? ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു. ഇനി വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ കപ്പിത്താൻ എത്തിയിട്ടുണ്ട്. ഈ പൊന്നൂസിന്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക്. ചിരിക്കും തായത്ത് സൂര്യനുദിക്കും മാനത്ത്, സൂര്യകാന്തി തായത്ത് താരക തളിയും മാനത്ത്, താമര വിരിയും താഴത്ത്, മാനും മെയിലും താഴത്ത്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല മേഘങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകളൊക്കെ നിരനിരയായിട്ട് നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മുടെ ഷെഫ് കിച്ചണിൽ ബിസിയാണ്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത്. ജീരകം, മഞ്ഞപ്പൊടി, നമ്മുടെ മൈദ. ഇത് എന്താ പറയാ, പഴംപൊരിയില്ലേ? കൂടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ എടുത്ത് ഉണ്ടാക്കുന്ന ചായയാണ്. നന്നായിട്ട് തന്നെ ഇരുന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല കിടിലനായിട്ടുള്ള ചായ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരൊന്ന് കാണണം. നല്ല അടിപൊളി ചായയാണ്. ഒരു തവണ കുടിച്ചാൽ പിന്നെയും കുടിക്കണം എന്ന് തോന്നും. അത്രയും നല്ല ചായയാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വേണ്ടവർക്കൊക്കെ കാണാം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. അത്ര ടേസ്റ്റാണത്. നമ്മുടെ ചായയും പഴംപൊരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കായലിന്റെ അടുത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പല തിന്നാണ്. ചെവി എന്നാലോ ചെയ്യുന്നുണ്ടോ? അതാ പോന്നു. അതാ ഇനി എന്ത് ചെയ്യാ? ചോര തുണി കൊണ്ടേ തുണി കൊണ്ടേ എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ? ഹോസ്പിറ്റലിൽ തുണി തുടച്ചെടുത്ത് ഇവിടുത്തെ വീടുകളൊക്കെ ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ ആകെ മാറിയിട്ടുണ്ട്. ഒരു ഫ്ലോർ കൺസ്ട്രക്ട് ചെയ്യുന്നത് പില്ലർ വെച്ചിട്ടാണ്. അതിന്റെ മുകളിലോട്ടാണ് ശരിക്കുള്ള വീടുണ്ടാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ വെള്ളം പൊങ്ങി വരുമ്പോഴൊന്നും ബുദ്ധിമുട്ടില്ല. ട്രാവലിംഗ് ബോട്ടൊക്കെ പോകുന്നുണ്ട്. വെള്ളത്തിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഞങ്ങളുടെ അടുത്ത് ഇത്രയും വെള്ളമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു കുളയുള്ളൂ, ഒരു ചെറിയൊരു കുളം, ഒരു ചെറിയൊരു കനാല്, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഇത്രയൊന്നുമില്ല. എടുക്കേ നല്ല ചൂടുണ്ട് കേട്ടോ. പഴംപരി ഒരു കുട്ടീനെ ബാഗ് മറ്റേ വള്ളംകളിക്ക് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിങ് നടക്കുന്നുണ്ട്. ഈ ചെറിയ വള്ളങ്ങളില്ലേ, അത് പേഴ്സണൽ ഇതാ ചെറുത്, ഈ ചെറിയത് ആ ചേട്ടനൊക്കെ പോകുന്നത്, ആ അതേപോലെ പോകുന്നത്. ആ ആ കുന്നമടയിലാണ് നെഹ്റു ട്രോഫി നടക്കുന്നത്. വള്ളംകളിയുടെ പ്രധാനമായിട്ടുള്ള കളി ഇതാണ്, നെഹ്റു ട്രോഫി. 5 മണിയായാലും ബോട്ടിങ് നിർത്തും. അതിനുശേഷം ബോട്ടിനെ നിർത്തിയിടുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ മുൻപ് പോയ ബോട്ടുകളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. 5 മണിക്ക് ശേഷം നമ്മൾ ഫ്രീ ആണ്. വില്ലേജ് വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഈ ബോട്ടിന്റെ സ്രാങ്ക് കുഞ്ഞുമോൻ ചേട്ടനാണ്. ആർക്കെങ്കിലും ഇനി ബോട്ടിംഗ് ഒക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ കുഞ്ഞുമോൻ ചേട്ടനെയൊക്കെ ഒന്ന് വിളിച്ചാൽ മതി. നല്ല ഡിസ്കൗണ്ടിൽ തന്നെ ബോട്ടിങ്ങിന് പോകാം. ഇനി വേണ്ടവർക്ക് അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്പ്ലേ ചെയ്യാം.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം നമ്പർ. വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഡയറക്റ്റ് വരികയാണെങ്കിൽ ബ്രോക്കർ ഫീ ഒന്നും ആവശ്യം വരില്ല. ഉയരം 4.8 മീറ്റർ, വീതി 29.30. നല്ല പഴക്കമുണ്ടല്ലേ ബ്രിഡ്ജ്? ആ 30 വർഷമായി. നല്ല നല്ല വൃത്തിയിലുള്ള പുതിയ റോഡ് അല്ലേ? അതാ നമ്മൾ അവിടെ നിന്നിരുന്ന പള്ളി. നമ്മൾ വണ്ടി അതിൻ്റെ അപ്പുറത്തല്ലേ. റൂട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട് അല്ലേ? ഫ്രണ്ട്സ്, നമുക്ക് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. ഒരുപാട് ലെങ്തി ആയി വ്ളോഗ്. ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. പ്രോൺസ് ഫ്രൈയും കരിമീൻ പൊളിച്ചതും ഉണ്ടാക്കുന്നതെല്ലാം ഉണ്ട് ആ വ്ളോഗിൽ. തൽക്കാലം നമുക്ക് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ. ഇല്ല, നമ്മുടെ സ്വന്തം സ്ഥലം.